ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സർവീസിന് കിട്ടിയിരിക്കുന്ന iPhone 11 ആണ്. ബാറ്ററി മാറാൻ വന്നാണ്. 75 ഹെൽത്ത് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് ഉൾവശം കാണാം. ഇതാണ് ഇതിൻ്റെ ബാറ്ററി വീക്കായിട്ടുണ്ട്. ബബിൾസ് കാണാൻ സാധിക്കും മുകളിലായിട്ട്. നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് മാറാൻ പോകുന്ന ബാറ്ററി ഒന്നിട്ട് ഓണാക്കി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻറ്റ് ബാറ്ററി മെസ്സേജ് എന്നുള്ളൊരു ഇത് കാണാം. അതുപോലെ തന്നെ ഹെൽത്ത് കാണിക്കുന്നില്ല. അതിന് കാരണം നമ്മളുടെ ബാറ്ററിയിലെ BMS ബോർഡ് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് JCIDയുടെ സ്ട്രിപ്പും JCയുടെ V1SC എന്ന പ്രോഗ്രാമറും ഉപയോഗിച്ച് ബാറ്ററി പ്രോഗ്രാം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ JCIDയുടെ സ്ട്രിപ്പ് കണക്ട് ചെയ്തതിന് ശേഷം ഹെൽത്ത് റീസെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സർവീസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ BMS ബോർഡ് കട്ട് ചെയ്തെടുത്ത് പുതിയ ബാറ്ററിയിലേക്ക് സോൾഡർ ചെയ്ത് വെക്കാനാണ് പോകുന്നത്. കട്ട് ചെയ്തെടുക്കുന്നത് സേഫായിട്ട് എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് ലൈനും പോസിറ്റീവും നെഗറ്റീവും നമ്മൾ ഷോർട്ടായി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഷോർട്ടായി പോകും. BMS ബോർഡിന് വരെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മളപ്പോൾ സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാറാൻ പോകുന്ന ബാറ്ററിയുടെ സ്ട്രിപ്പ് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. അത് നമ്മൾ ഡിസോൾഡർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ കട്ട് ചെയ്തെടുത്ത BMS ബോർഡിലേക്ക് നമ്മൾ മാറാൻ പോകുന്ന ബാറ്ററി സോൾഡർ ചെയ്താണ് വെക്കുന്നത്. അപ്പോൾ അത് സോൾഡർ ചെയ്യാനുള്ളൊരു മെറ്റൽ പ്ലേറ്റ് നമ്മളുടെ പോസിറ്റീവും നെഗറ്റീവിലും ലൈനിലും ഉണ്ട്. അത് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മാറാൻ പോകുന്ന ബാറ്ററിയിൽ നിന്ന് ഇത് ഡിസോൾഡർ ചെയ്തെടുത്താൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ സേഫായിട്ട് അതിനെ ഡിസോൾഡർ ചെയ്തെടുക്കുകയാണ്. നമ്മളപ്പോൾ മാറാൻ പോകുന്ന ബാറ്ററിയിലെ സ്ട്രിപ്പ് സേഫായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ BMS ബോർഡ് ഇതിലേക്ക് വെച്ച് സോൾഡർ ചെയ്യാനായിട്ട് ജസ്റ്റ് ഒരു മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് കോട്ടിങ് കൊടുക്കുന്നുണ്ട്. സേഫായിട്ട് വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഇൻ കേസ് നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ പലർക്കും ബാറ്ററി ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ എർത്തിങ് പോലൊക്കെ തോന്നാറുണ്ട്. അത് നമ്മൾ പ്രോപ്പറായിട്ട് ഇൻസുലേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇൻസുലേഷൻ നല്ലപോലെ നടന്നില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോണ്ടാക്റ്റ് ബോഡിയുമായിട്ട്, അതായത് മൊബൈലിൻ്റെ ബോഡിയുമായിട്ട് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വോൾട്ടേജ് പാസ്സാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ എർത്തിങ്ങും കാര്യങ്ങളും ഒക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സേഫായിട്ട് പോസിറ്റീവും നെഗറ്റീവും സോൾഡർ ചെയ്ത് വെച്ചതിന് ശേഷവും ഇതിൽ പ്രോപ്പറായിട്ടുള്ള ഇൻസുലേഷൻ ചെയ്യണം. അതിനായിട്ട് നമ്മൾ നൈലോൺ കോട്ടിങ് വെച്ചിട്ട് ഇൻസുലേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സോൾഡർ ചെയ്യാനായിട്ട് ലോ മെൽറ്റിംഗ് പോയിൻ്റുള്ള ലെഡ് കിട്ടുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് സോൾഡർ ചെയ്യുന്നത്. നമ്മുടെ സർവീസിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ടെർമിനലൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിതിന് നൈലോൺ ടേപ്പ് വെച്ചിട്ട് ഒന്നുകൂടെ ഇൻസുൽ ചെയ്യുകയാണ്. അതിന് ശേഷം ഒരു ബ്ലാക്ക് ടേപ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ബാറ്ററിയുടെ കോട്ടിങ്ങാണ്. അതും കൂടെ ഉപയോഗിച്ച് നമ്മളിതിനെ ഫുള്ളായിട്ട് ഇൻസുലേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫോണിലേക്ക് ഇട്ട് ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സർവീസൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ബാറ്ററി റീപ്ലേസ്മെൻറ്റിൻ്റെ സർവീസും കാര്യങ്ങളും. ഫസ്റ്റ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നു. അതിനുശേഷം BMS ബോർഡ് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇനി നമുക്ക് ഫോണിലേക്ക് ഇട്ടിട്ട് നമ്മുടെ വർക്ക് സക്സസ് ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാറ്ററി ഗമ്മ് റിമൂവ് ചെയ്തതിന് ശേഷം ഫോണിലേക്ക് വെച്ച് ഓണാക്കി ചെക്ക് ചെയ്ത് നോക്കാം. BMS ബോർഡ് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ജസ്റ്റ് ചാർജർ ഒന്ന് കണക്ട് ചെയ്താൽ മാത്രമേ ഓണായി വരുള്ളൂ. കാരണം ബാറ്ററി ഒന്ന് ആക്ടിവേറ്റ് ആയാലേ ഓണായി വരുള്ളൂ. അപ്പോൾ നമ്മൾ ലോക്ക് അഴിച്ച് ബാറ്ററിയുടെ ഹെൽത്ത് ചെക്ക് ചെയ്തപ്പോൾ 100 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സർവീസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.